പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭക്തമീരയെ പറ്റിയിട്ടുള്ള കഥയാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ശ്രീകൃഷ്ണനെ പറ്റി പാടിപ്പുകഴ്ത്തി സർവവും മറന്ന് ആ ഭക്തിയിൽ മുഴുകിയിരിക്കുന്ന, ശ്രീകൃഷ്ണ ദർശനത്തിന് വേണ്ടി കേഴുന്ന ശോകവതിയായ മീര. മീര സ്നേഹത്തിന് വേണ്ടി കേഴുന്നവളാണ്. സ്നേഹം ലോകത്ത് ധാരാളമുണ്ട്, പക്ഷേ സ്വാർത്ഥതയിൽ പൊതിഞ്ഞ സ്നേഹമാണധികവും. ഭക്തമീര ജനിച്ചത് രാജസ്ഥാനിലാണ്, രാജസ്ഥാനിലെ കുർക്കി എന്ന സ്ഥലത്ത്. മീരയുടെ അച്ഛൻ റാണ രത്നസിംഗ് സർവലോക സമ്മതനും സമ്പൂജ്യനും ആരാധ്യനുമായിരുന്നു. ഗുണവാനായ അച്ഛൻ്റെയും സ്നേഹമയ്യായ അമ്മയുടെയും സംരക്ഷണയിൽ മീര ഒരു വർണ്ണത്തുമ്പിയെപ്പോലെ പാറിപ്പറന്നു വളർന്നു. ഒരിക്കൽ മീരയുടെ വീടിന് മുന്നിലൂടെ ഒരു വിവാഹ പാർട്ടി കടന്നുപോകുന്നത് കണ്ട് നോക്കി നിന്ന മീര അമ്മയോട് പല സംശയങ്ങളും ചോദിക്കുകയാണ്. ഇത്രയും നാൾ അച്ഛനമ്മമാരുടെ സംരക്ഷണയിൽ വളർന്ന അവൾ എല്ലാം ഉപേക്ഷിച്ച് ആരോടൊപ്പമാണ് ഇത്ര ആർഭാടമായി പോകുന്നത്? ഇങ്ങനെ പല സംശയങ്ങൾ മീരയ്ക്ക് തോന്നി. ഇത്രയും നാളും അച്ഛനും അമ്മയും തന്ന സ്നേഹത്തിന് പകരം ഈ ഭൂമിയിൽ മറ്റൊരു സ്നേഹമോ അങ്ങനെയൊന്നുണ്ടെങ്കിൽ തന്നെ അതുപോലെ സ്നേഹിക്കുന്ന തൻ്റെ വരൻ എവിടെയായി എന്നായി മീര. ചെറിയ കുട്ടിയായ മീരയുടെ സംശയങ്ങൾ ദൂരീകരിക്കാനായി അമ്മ വീട്ടിലെ കൃഷ്ണ വിഗ്രഹത്തെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. മീര അപ്പോൾ തന്നെ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന കണ്ണനെ നമസ്കരിച്ചു. ഏകാന്തതയിൽ കൃഷ്ണനുമായി സംസാരിക്കാനും പൂക്കൾ കൊണ്ട് മാല ചാർത്തി അലങ്കരിക്കാനും കൃഷ്ണഭക്തി ഗാനങ്ങൾ പാടാനും തുടങ്ങി. നിർഭാഗ്യമെന്ന് പറയട്ടെ, അധികം താമസിയാതെ അമ്മ അവളെ വിട്ടുപോയി. രാജഭരണത്തിൽ മുഴുകിക്കഴിയുന്ന അച്ഛന് അവൾക്ക് വേണ്ടി അധികം സമയം ചിലവഴിക്കാൻ കഴിഞ്ഞില്ല. മീരയുടെ കൃഷ്ണഭക്തി നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. ഇഹലോക ജീവിതഘട്ടങ്ങളെപ്പറ്റി അവൾക്ക് തിരിച്ചറിവായി തുടങ്ങി. നാം എന്തു കൊടുത്താലും തിരിച്ചു കിട്ടും എന്നതാണല്ലോ പ്രമാണം. വാർദ്ധക്യകാലത്ത് ആർക്കും വേണ്ടാതെ ഭാരമായി തുടങ്ങുമ്പോൾ ഭഗവാനിൽ അർപ്പിക്കുന്ന സ്നേഹം പതിന്മടങ്ങായി തിരികെ കിട്ടും എന്നവൾ ധരിച്ചു. സമ്പത്തുകാലത്ത് കൈപത്ത് നട്ടാൽ ആപത്തുകാലത്ത് കൈപത്ത് കിട്ടും എന്നാണല്ലോ ചൊല്ല്. അല്ലാതെ ആരോഗ്യമുള്ള കാലം മുഴുവൻ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മാത്രം ജീവിച്ചിട്ട് കാര്യവുമില്ല. ശാശ്വത ശാന്തി തരുന്ന ഭഗവാനിലുള്ള വിശ്വാസം നാം എപ്പോഴും കാത്തുസൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഭോജരാജാവായ രതൻ സിംഗിനെ കൊണ്ട് മീരയെ കല്യാണം കഴിപ്പിച്ചു. മുഗളന്മാരോട് ശത്രുതയുണ്ടായിരുന്നു എന്നതൊഴിച്ചാൽ വളരെ നല്ല മനുഷ്യനായിരുന്നു രതൻ സിംഗ്. എന്നാൽ മീര തൻ്റെ കൃഷ്ണഭക്തി അവിടെയും തുടർന്നു. തങ്ങളുടെ കുലദേവം ദുർഗാദേവിയാണ്, ശ്രീകൃഷ്ണനോട് അന്ധമായ ഭക്തി പാടില്ല എന്ന് പറഞ്ഞ് ഭർത്തൃവീട്ടുകാർ മീരയെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. മനസ്സിന് ശാന്തി തരുന്ന ഏത് രൂപത്തെയും വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് തൻ്റെ കൃഷ്ണഭക്തിയിൽ നിന്നും മീര പിന്മാറിയില്ല. അവർ മീരയെ തൻ്റെ ഭർത്താവിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു. പക്ഷേ രത്തൻ സിംഗ് മീരയോടൊപ്പം നിന്നു. എന്നാൽ നാട്ടിലെ പ്രജകൾ കൃഷ്ണഗീതങ്ങൾ കേൾക്കാൻ മീരയെ കാണാൻ കൂട്ടം കൂട്ടമായി വന്നു തുടങ്ങി. ഇതറിഞ്ഞ അക്ബർ ചക്രവർത്തി തൻ്റെ മന്ത്രിയായ തൻസേനുമായി വേഷപ്രച്ഛന്നനായി രഹസ്യമായി മീരയെ കാണാൻ വന്നു. ആ ചൈതന്യത്തിൽ ശാന്തി തേടി. ഇതറിഞ്ഞ ഭോജരാജാവ് മീരയെ വീടിന് പുറത്താക്കി. നദിയിൽ ചാടി ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയ മീരയെ ശ്രീകൃഷ്ണന്റെ അത്ഭുതകരങ്ങൾ രക്ഷപ്പെടുത്തി. ശ്രീകൃഷ്ണ ഭഗവാൻ മീരയെ വൃന്ദാവനത്തിലേക്ക് ക്ഷണിച്ചു. ആ ഇടയ്ക്ക് ഭോജരാജാവിൻ്റെ ഒരു ആശ്രിതൻ മീരയെ കാണാനിടയായി. മീര ജീവിച്ചിരിക്കുന്നതറിഞ്ഞ് രാജാവിനും സന്തോഷമായി. തൻ്റെ കോപത്തിൽ പശ്ചാത്താപവശനായ അദ്ദേഹം വേഷപ്രച്ഛന്നനായി മീരയെ ചെന്ന് കണ്ട് നമസ്കരിച്ചു. എന്നാൽ മീരയ്ക്ക് ഭർത്താവിനെ മനസ്സിലായി. ഉള്ളിൽ സ്നേഹമുണ്ടായിരുന്ന ആ ദമ്പതികൾ വീണ്ടും ഒരുമിച്ചായി. ഭർത്താവിൻ്റെ അനുഗ്രഹത്തോടെ മീര കൃഷ്ണഭജനം തുടർന്നു. മീരയ്ക്ക് ധാരാളം ഭക്തരുണ്ടായി. കാലം ചൽകിയ ഭോജരാജാവ് രോഗഗ്രസ്തനായി മരിച്ചു. രാജ്യം അനന്തരാവകാശികളുടെ കയ്യിലായി. അവർ കൃഷ്ണഭജനം നിർത്താൻ മീരയോട് ആവശ്യപ്പെട്ടു. അനുസരിക്കാത്ത മീരയെ അവർ പാലിൽ വിഷം ചേർത്തും മുള്ളുമെത്തയിൽ കിടത്തിയുമൊക്കെ കൊല്ലാൻ നോക്കി. ഓരോ തവണയും അത്ഭുതകരമാവണ്ണം മീരയെ ശ്രീകൃഷ്ണ ഭഗവാൻ രക്ഷപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് മീര ഭിക്ഷയെടുത്തും ഭക്തിഗാനങ്ങൾ പാടിയും വൃന്ദാവനത്തിലെത്തിച്ചേർന്നു. ധാരാളം ദുഃഖിതരായ മനുഷ്യർ ആത്മശാന്തിക്കായി മീരയെ തേടിയെത്തി.
മീരയുടെ പാട്ടുകൾ അവർക്ക് ജീവിതാമൃതമായി തീർന്നു. അന്ത്യം എല്ലാ മനുഷ്യർക്കും ഭീതി നിറഞ്ഞതാണ്. ആ സമയത്ത് നമ്മെ സ്വീകരിക്കാൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഈശ്വരരൂപം സങ്കല്പിക്കാൻ കഴിഞ്ഞാൽ അത് ഒരാശ്വാസമായിരിക്കും. ഈശ്വര പ്രേമം മാത്രമാണ് മീരയെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിച്ചത്. മീരയ്ക്കും വയസ്സായി തുടങ്ങി. മധുര, വൃന്ദാവനം, ദ്വാരക ഒക്കെ മീര ഭക്തിഗാനങ്ങൾ പാടി നടന്നു. ഒടുവിൽ ദ്വാരകയിൽ ശ്രീകൃഷ്ണഗാനം പാടിക്കൊണ്ടിരിക്കെ തന്നെ മീര ശ്രീകൃഷ്ണപാദങ്ങളിൽ അലിഞ്ഞു ചേർന്നു. മീരയുടെ കൃഷ്ണഭജനങ്ങൾ ഇന്നും നാം ധാരാളം കേട്ടുകൊണ്ടേയിരിക്കുന്നു. നന്ദി, നമസ്കാരം.